വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മദർ ആൻഡ് ചൈൽഡ് വേൾഡ് ജെനി എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം ഫാമിലിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് ഒരു 14 ദിവസത്തിന് ശേഷം നിങ്ങൾ ബീറ്റ HCG ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് കാണിച്ചു. അതിന് ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ സോണോഗ്രഫി ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ 5 weeks പ്രഗ്നന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് 20 ദിവസത്തിന് ശേഷം നിങ്ങൾ സോണോഗ്രഫി ചെയ്യുമ്പോഴാണ് നിങ്ങൾ 5 weeks പ്രഗ്നന്റ് ആണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് 20 ദിവസം മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ. ഈ കാൽക്കുലേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് IVF പ്രഗ്നൻസിയിൽ വീക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളിൽ ആരെങ്കിലും നമ്മുടെ ഈ ചാനലിലോട്ട് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജെനി. നിങ്ങൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണ് എങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ ഇനിയും ഒട്ടും തന്നെ ഡിലേ ഇല്ലാതെ വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് IVF പ്രഗ്നൻസിയിൽ വീക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കണം. നാച്ചുറലി പ്രഗ്നൻസി ആകുമ്പോൾ എംബ്രിയോ എങ്ങനെയാണ് ഫോം ആകുന്നതെന്ന്. നാച്ചുറലി പ്രഗ്നൻസി ആകുമ്പോൾ നിങ്ങളുടെ ഫോളിക്കിളിൻ്റെ ഗ്രോത്ത് ഏകദേശം 14th day കംപ്ലീറ്റ് ആയി, അത് റപ്ചറായി, അതിൽ നിന്ന് എഗ്ഗ് വെളിയിൽ വരും. ആ എഗ്ഗ് ഫെർട്ടിലൈസ്ഡ് ആയിട്ട് എംബ്രിയോ ഫോം ആകും. ആ എംബ്രിയോ ബ്ലാസ്റ്റോസിസ് സ്റ്റേജ് വരെ പിന്നീട് ഗ്രോ ആകും. എൻഡോമെട്രിയൽ ലൈനിങ് കറക്റ്റ് ആണെങ്കിൽ ആ എംബ്രിയോ ഇംപ്ലാന്റ് ആയിട്ട് പ്രഗ്നൻസി ആകും. അതിനുശേഷം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ എക്സ്പെക്ടിങ് പീരീഡ് ഡേറ്റ്. അപ്പോൾ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പീരീഡ്സ് ആകില്ല. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് കാണിക്കുകയും പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഏകദേശം 4 weeks പ്രഗ്നൻ്റ് ആയിരിക്കും. പക്ഷേ ആക്ച്വലി നിങ്ങളുടെ എംബ്രിയോ ഏകദേശം 2 weeks ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ പ്രഗ്നൻസിയുടെ ഈ ഒരു കാൽക്കുലേഷൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൗണ്ടിങ് എളുപ്പം ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ LMP വെച്ച് നിങ്ങളുടെ പ്രഗ്നൻസി കാൽക്കുലേറ്റ് ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ നിങ്ങളുടെ LMP വെച്ചാണ് 4 weeks ആയത്. അതേ കാൽക്കുലേഷൻ IVF അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ എംബ്രിയോ നിങ്ങളുടെ ഉള്ളിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ എംബ്രിയോ ഓൾറെഡി 5 days ഓഫ് ലൈഫിൻ്റെ ആയിരിക്കും, ഒന്നെങ്കിൽ 3 days ഓഫ് ലൈഫിൻ്റെ ആയിരിക്കും. അതിന് 2 weeks ശേഷം ഏകദേശം ഒരു 20 days ആയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് 4 to 5 weeks പ്രഗ്നൻ്റ് ആയിരിക്കും. അതായത് എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ബീറ്റ HCG പോസിറ്റീവ് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് 4 to 5 weeks പ്രഗ്നൻ്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ റിലേറ്റഡോ വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക് റിലേറ്റഡോ ഇനിയും നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ മറ്റ് കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പേഴ്സണലി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെയോ ഇൻസ്റ്റഗ്രാം പേജിലൂടെയോ മെയിലിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലായിടത്തും എല്ലാ നേരവും നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്ക് പ്രത്യേകമായിട്ട് വീഡിയോ ആയിട്ട് ചെയ്ത് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ മാത്രമാണ് നമ്മൾ ഡെയിലി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇനിയും അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ഇറ്റ്സ് മീ ജെനി സൈനിങ് ഓഫ്. ടേക്ക് കെയർ ആൻഡ് ഗുഡ് ബൈ. ഗോഡ് ബ്ലെസ് യു ഡിയേഴ്സ്.